ഹായ് ഫ്രണ്ട്സ്, ഞാൻ ലേഖ രാധാകൃഷ്ണൻ. നമ്മളൊരു കാര്യം സാധിക്കാൻ വേണ്ടി ഒരാളെ കുറഞ്ഞത് ഒരു 8-10 പ്രാവശ്യം ഫോണിൽ കൂടെ കോണ്ടാക്ട് ചെയ്യുകയോ നേരിട്ട് കാണുകയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ആ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഒരു കോൾ വിളിച്ചിട്ട് ഒരു നന്ദി പറയാൻ മറന്നു പോകുന്ന ഒത്തിരി ആൾക്കാർ നമ്മുടെ ഇടയിൽ കാണും. ഇതൊരിക്കലും അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അല്ലെങ്കിൽ നമുക്ക് സമയം കിട്ടും അവരെ വിളിക്കാനും അവരോട് നമ്മുടെ ആവശ്യം പറയാനും. എന്തുകൊണ്ട് ആ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ നമ്മളവരെ പെട്ടെന്ന് മറന്നു പോകുന്നു? തീർച്ചയായിട്ടും നിങ്ങളിത് മനസ്സിൽ വയ്ക്കേണ്ട ഒരു കാര്യമാണ്. മറ്റൊരാളിൽ കൂടെ അല്ല ആ കാര്യം സാധിച്ചു എന്ന് സഹായിച്ച ആൾ അറിയേണ്ടത്. അത് നമ്മൾ തീർച്ചയായിട്ടും നമുക്കൊരു കാര്യം സാധിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ വിളിച്ച് നമ്മളെ ഹെൽപ്പ് ചെയ്ത ആളെ വിളിച്ചത് നന്ദി വാക്ക് മാത്രം മതി, വേറെ ഒന്നുമില്ല. കാര്യം സാധിച്ചു, വളരെ നന്ദി എന്ന് പറയാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. മറ്റൊരു വിഷയവുമായി നാളെ കാണാം.